കാരുണ്യാഭിഷേകം, ആരാധിക്കുന്ന ജീവിതങ്ങൾ കാരുണ്യാഭിഷേകം, കാരുണ്യാഭിഷേകം. പ്രിയം നിറഞ്ഞവരെ, ഈശോ വിശുദ്ധ മാർഗ്രറ്റ് മേരി അലക്കോക്കിന് കൊടുത്ത വാഗ്ദാനങ്ങളിൽ ഒരു വാഗ്ദാനം ഇപ്രകാരമാണ്: തിരുഹൃദയ ഭക്തിയിൽ ജീവിക്കുന്നവരുടെ ദുഃഖങ്ങളിൽ ആശ്വാസമായി ഞാൻ കടന്നു വരും. പ്രിയം നിറഞ്ഞവരെ, ഈ വാഗ്ദാനം തിരുഹൃദയ ഭക്തിയിൽ ജീവിക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. തിരുഹൃദയത്തോട് സ്നേഹവും ആദരവും പുലർത്തുന്നവർക്ക് ഇതാ ദുഃഖങ്ങളിൽ ആശ്വാസമായി തിരുഹൃദയം ഇതാ കടന്നു വരുമെന്ന് വലിയ വാഗ്ദാനം ലഭിക്കുന്നു. പലതരത്തിലുള്ള ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ. നമ്മുടെ മക്കളെക്കുറിച്ച്, മക്കളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ആദി പൂണ്ട് ദുഃഖിക്കുന്ന എത്രയോ മാതാപിതാക്കൾ, രോഗങ്ങൾ മൂലം വിഷമിക്കുന്ന എത്രയോ മനുഷ്യർ, ജീവിതത്തിൽ പലപ്പോഴും ബിസിനസ് തകർന്ന് അല്ലെങ്കിൽ കൃഷി തകർന്നുകൊണ്ട് വിഷമതയിലൂടെ, സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്നവർ എത്രയോ പേർ, മക്കളില്ലാതെ വിഷമിക്കുന്നവർ അതിലേറെ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പല രീതിയിൽ, പല ഭാവത്തിൽ ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, നിരാശകൾ നമ്മുടെ ജീവിതത്തെ കീഴ്പ്പെടുത്താറുണ്ട്. ഇതാ ഈ വലിയ വാഗ്ദാനത്തിൽ ഈശോ നമ്മോട് പറയുന്നു, തിരുഹൃദയ ഭക്തിയിൽ നീ നിന്റെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൻ്റെ ഏത് സങ്കടങ്ങളിലും ആശ്വാസമായി ഞാൻ കടന്നു വരും. നിന്റെ അധ്വാനത്തിൽ നിനക്ക് കൃപയായി ഞാൻ കടന്നു വരും. നിന്റെ വേദനയിൽ, കരച്ചിലിൽ ഞാൻ നിന്റെ അടുത്തു വന്ന് നിന്നെ ആശ്വസിപ്പിച്ച് നിന്റെ ജീവിതത്തെ സമാധാനപൂർണ്ണമാക്കും, സന്തോഷപൂർണ്ണമാക്കും. പ്രിയ നിറഞ്ഞവരെ, ഈ ഒരു വലിയ വാഗ്ദാനം നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് ദുഃഖങ്ങളിലും പതറാതെ, തളരാതെ, നിരാശപ്പെടാതെ തിരുഹൃദയ ഭക്തിയിലേക്ക് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും അർപ്പിച്ചുകൊണ്ട് ആ തിരുഹൃദയ ഭക്തിയിലൂടെ പറയുന്ന, സ്വന്തമാക്കുന്ന വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വാംശീകരിക്കാം, സ്വന്തമാക്കാം. സമാധാനം, ആശ്വാസം, സങ്കടങ്ങളിൽ ആശ്വാസമായി ഈശോയുടെ തിരുഹൃദയമേ, നീ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. കണ്ണീരുമായ്ക്കുന്ന സ്നേഹം കാൽവരി കുരിശിൽ തേങ്ങി, കാൽവരി നാഥ നിൻ വഴിയിൽ കല്ലായി ചിതറിയൻ പാപം, കാരുണ്യമേയെന്നുമെന്നും കൃപയേകിയുണർവേകണേ, നിൻ കൃപയേകിയുണർവേകണേ. തിരുഹൃദയം തിരുമുറിവ തിരുജീവധാരയായി, തിരുമീയും തിരുനീണവും തിരുജീവനായി എനിക്കേകി, തിരുസന്നിധി കൈകൂപ്പുന്നു ഞാൻ, തിരുകൈകളിൽ എന്നെ നൽകുന്നു ഞാൻ, തിരുനാഥനെ എന്നെ മാറ്റൂ, തിരുസ്നേഹമായി എന്നെ പുൽകൂ. പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.